Hi friends, Assalamu alaikum. Welcome to Aisha's World. അപ്പോൾ ഇന്ന് നമ്മൾ പഴം വെച്ചിട്ട് നല്ലൊരു ഈസി സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 1.5 teaspoonsോളം ഗീ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മെൽറ്റായി വന്നപ്പോഴേക്ക് നമുക്ക് അതിലേക്ക് കാഷ്യൂ റൈസിൻസും ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 2 പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ളത് കൂടി പ്രസ് ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ ഈ പഴമൊക്കെ ഞാനൊന്ന് ഈ ഒരു സ്പാച്ചിൽ വെച്ച് ജസ്റ്റ് ഒന്ന് അടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്കത് വഴിയേ കാണാം. ഇപ്പോൾ പഴമൊക്കെ നന്നായിട്ട് ഒരു എന്താ പറയുക അടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവി ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 4 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം എന്ന് വെച്ചാൽ നമ്മുടെ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ പഞ്ചസാര കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 teaspoonsോളം ഏലക്കായ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബനാനയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഞാൻ ഫസ്റ്റ് ഈ ഒരു ബ്രെഡിൻ്റെ ഉള്ളിൽ ആ ഒരു മിക്സ് വെച്ച് അങ്ങനെ ഒരു സ്നാക്കൊക്കെ ആക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ ബ്രെഡാണ് ഇത്, വളരെ നേരിയത സാധനമായിരുന്നു. അതുകൊണ്ട് ഞാൻ ആദ്യം കരുതി 2 എണ്ണം വെച്ചിട്ട് അങ്ങനെ ആക്കാം. പക്ഷേ അത് ഇതെങ്ങനത്തെ തന്നെ ഒരു ഷേപ്പിൽ എടുത്തിട്ട് ജസ്റ്റ് ഇത് കട്ട് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അത് എന്താ പറയുക ഭയങ്കരമായിട്ട് പൊടിഞ്ഞ് വരുന്നൊരു ടൈപ്പായിരുന്നു. പിന്നെ ഞാനത് അവിടെ ഉപേക്ഷിച്ചു. എന്നിട്ട് അത് വെച്ച് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതിയിരിക്കുമായിരുന്നു. ഇങ്ങനെയൊരു സംഭവം ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയത്. പിന്നെ ഞാൻ ഇപ്പോൾ തന്നെ ഒരു മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 teaspoon ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2.5 teaspoonsോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി മറ്റേൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 teaspoonsോളം ഏലക്കായ്പൊടിയും പിന്നെ ഒരു മുട്ടയും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സി റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ അത് അടിക്കുന്ന സമയത്ത് ഭയങ്കര ടൈറ്റായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു 5 ഇഞ്ചിൻ്റെ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലൊക്കെ ഗ്രീസ് ചെയ്ത് വെച്ചതാണ്.
First, നമ്മൾ ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിനെ മുകളിലായിട്ടായിട്ട് നമ്മുടെ ഒരു പഴത്തിൻ്റെ ഒരു മിക്സ് വെച്ച് കൊടുക്കാം. ഇനി വീണ്ടും അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലോട്ടേക്ക് നമ്മളൊരു പഴത്തിൻ്റെ ഒരു മിക്സും കൂടി വെച്ച് കൊടുത്ത് ലാസ്റ്റ് ആ മുഴുവൻ ബാറ്ററും അവിടേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ചപ്പാത്തിയുടെ തട്ട് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലോട്ടേക്ക് നമ്മുടെ ഈ പാൻ വെച്ച് കൊടുത്തിട്ട് ഒരടപ്പ് കൊണ്ട് അത് അടച്ച് വെക്കാം. എന്നിട്ടൊരു 20-25 മിനിറ്റോളം നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 25 മിനിറ്റ് ആയപ്പോൾ ഞാനിത് ഇവിടെ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെന്തോന്ന് അറിയാൻ വേണ്ടി ഒരു സ്ക്യൂവർ വെച്ച് ജസ്റ്റ് ഒന്ന് അതിലേക്കൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ അതൊക്കെ നല്ല ക്ലീൻ ആയിട്ട് തന്നെയായിരുന്നു വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒന്ന് അടിമറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ട സൈഡൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുക്കാം. എന്നിട്ട് പതുക്കെ ആ ഒരു പാനിലോട്ട് തന്നെ നമുക്ക് തട്ടിക്കൊടുക്കാം. അപ്പോൾ എൻ്റെ ആ ഒരു സൈഡിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഒരു സ്പാച്ചുള ചിളക്കി അവിടെ തന്നെ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മറിച്ചിട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് കൂടി അതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യാൻ. അപ്പം നമ്മളെ പഴം കൊണ്ടുണ്ടാക്കിയ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വൈകിട്ട് ചായക്കൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് തന്നെയാണിത് പഴം വെച്ചിട്ട്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പഴവും മുട്ടയും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക. അപ്പോൾ നമുക്കിത് ഒന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ അത് നമ്മൾ മുറിച്ചെടുത്തപ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗത്തിൻ്റെ ഒരു നടുക്കായിട്ട് കുറച്ചൊരു ഭാഗം ജസ്റ്റ് ഒരു വേവാത്ത പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതപ്പോൾ തന്നെ ആ ഒരു പാനിൽ നിന്ന് ചൂടാക്കിയിട്ട് അതിൽ വെച്ച് കൊടുത്ത് നമുക്ക് ഒരു ജസ്റ്റ് ഒരു 5 മിനിറ്റ് അത്രയും അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. അത് പെട്ടെന്ന് തന്നെ അതിന് ആ ഒരു ഭാഗം മാത്രമായിരുന്നു അങ്ങനെ ഉണ്ടായിരുന്നത്. ബാക്കിയെല്ലാ ഭാഗവും നന്നായിട്ടുണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിനെ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അതുപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി പ്രസ് ചെയ്യാം. അപ്പോൾ നമുക്കിനി അടുത്ത് നല്ല വീഡിയോ ആയിട്ട് കാണാം.